പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് നമ്മുടെ ചെയിനിൻ്റെ അകത്തുനിന്ന് ടിക്ക് ടിക്ക് എന്നുള്ള സൗണ്ട് കേട്ടുകൊണ്ടേയിരിക്കും. ഇങ്ങനെ കറക്കി നോക്കിയാലൊന്നും, ഇപ്പോൾ വീല് കറക്കി നോക്കിയാലൊന്നും സൗണ്ട് ഉണ്ടായിരിക്കത്തില്ല. എപ്പോഴാണോ നമ്മളുടെ വണ്ടി ഫസ്റ്റ് ഗിയർ, സെക്കൻഡ് ഗിയർ, തേർഡ് ഗിയർ, ഏത് ഗിയർ ആണെങ്കിലും എപ്പോഴാണോ ലോഡ് എടുക്കുന്നത് ആ ഗിയർ ചേഞ്ച് ചെയ്യാൻ സമയമായി, അതായത് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലോട്ട് അല്ല ലോവർ ചെയ്യുമ്പം സെക്കൻഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, സെക്കൻഡിൽ ഇങ്ങനെ മുട്ടി വരുമ്പോഴേക്കും നമ്മൾ ഫസ്റ്റിലോട്ട് ഷിഫ്റ്റ് ആകാൻ വരുമ്പോഴേക്കും അങ്ങനെ വരുമ്പം ഈ ലോഡ് എടുക്കുന്നത് എപ്പോഴാണ് ലോഡ് ആ ഗിയറിൽ കയറി വരുന്നത് ആ സമയത്ത് ടിക് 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 കൃത്യ ഇൻ്റർവെല്ലിൽ കേട്ടുകൊണ്ടേയിരിക്കും. ചെയിനിൻ്റെ അടുത്തു നിന്നാണ്, ഫ്രണ്ടിൽ നമ്മുടെ കോൺസെറ്റിൻ്റെ അവിടെ നിന്നല്ല, കൃത്യമായിട്ട് ചെയിനിൻ്റെ അടുത്തു നിന്ന് തന്നെയാണ്. ഇങ്ങനെ കറക്കി വിടുവാണെങ്കിൽ സൗണ്ടൊന്നും കേൾക്കാൻ പറ്റത്തുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കതങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. രണ്ട് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ചെയിനിൻ്റെ ഫ്രണ്ട് സ്പ്രോക്കറ്റിൻ്റെ കേസ് നമുക്ക് അഴിച്ചെടുക്കാം. ഇത് പഴയ വണ്ടി പുതിയ വണ്ടി അങ്ങനെയൊന്നുമില്ല, എല്ലാ വണ്ടിക്കും സംഭവിക്കുക. ഇത് പുതിയ ചെയിനാണ് പറ്റത്തില്ല. ഏകദേശം ഒരു 5000 അല്ലെങ്കിൽ ഒരു 10000 ഒക്കെ ഓടിക്കഴിഞ്ഞിട്ടാണ് ഈ പ്രശ്നം വരാറ്. സിമ്പിളായ കാര്യമാണ്, നമുക്ക് തന്നെ വീട്ടിൽ തന്നെ റെഡിയാക്കാവുന്നുള്ള കാര്യമുള്ളൂ. ചെയിനൊന്നും മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് ചെയിൻ ഒന്ന് ലൂസ് ചെയ്യാം. അതിനു മുമ്പ് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരുമ്പം ഈ ചെയിനിൻ്റെ ഒരു ലോക്കുണ്ട്, ഇവിടെ ഒരു ലിങ്ക് ലോക്കുണ്ട് ഇവിടെ. അത് കൃത്യമായിട്ട് ഇവിടെ കൊണ്ടുവച്ചതിന് ശേഷം ഇതാ ഈ ലോക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഏത് ഡയറക്ഷനിലാണ് ഇട്ടിരിക്കുന്നതെന്ന് നോക്കണം. ഇവിടുന്ന് ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടാണ്, ഇവിടെയാണ് അതിൻ്റെ ഓപ്പണിങ് ഇരിക്കുന്നത്. കൃത്യം ഇവിടെ വരുമ്പം ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നിങ്ങൾ ഗിയറിലിട്ട് വെക്കുക. ലോക്ക് അഴിക്കാനായിട്ട് ഏത് ഭാഗത്താണോ ഓപ്പണിംഗ് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഈ ഭാഗത്ത് തന്നെയായിരിക്കും മിക്കവാറും എല്ലാ വണ്ടിക്കും. അതിനുശേഷം ഇങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഒരു തട്ട് കൊടുക്കുക. അപ്പോൾ പുറകോട്ടത് റിലീസായിട്ടുണ്ട്. അതിനുശേഷം ഇത് നിങ്ങൾ വലിയ അടിച്ച് ഊരുന്ന പരിപാടിയൊന്നും എടുക്കേണ്ട, സിമ്പിൾ പരിപാടിയാണ്. പുറകോട്ട് അങ്ങ് ആക്കിയതിന് ശേഷം ഒരു ഹാക്സോ ബ്ലേഡിൻ്റെ ഒരു സാധനമോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് പുറകോട്ട്, ഇതുണ്ടോ, സിമ്പിൾ സംഭവമാണ്. ഇത് ചിലവരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, വണ്ടി അടക്കം തല്ലിപ്പൊളിച്ചെടുക്കുന്ന പോലെയാണ് അവർ ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ലോക്ക്. അടിച്ചൂരിയൊന്നും എടുക്കരുത്, ഇത് വളഞ്ഞൊക്കെ പോകും. ജസ്റ്റ് തള്ളി പിടിച്ചതിന് ശേഷം ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് അങ്ങ് പുള്ളി ചെയ്താൽ മതി, സംഭവം ചാടി വരും. ഇപ്പം നമ്മൾ ചെയിന് നല്ല പോലെ ലൂസാക്കിയിട്ടുണ്ട്, മാക്സിമം ലൂസാക്കിയിട്ടുണ്ട്. മാക്സിമം ലൂസാക്കണം, ചെറുങ്ങനെ ലൂസാക്കിയാൽ പറ്റത്തില്ല. ഈ വീഡിയോയുടെ അവസാനം ചെയിൻ എങ്ങനെ പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്യാന്നുള്ള വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. അതുകൂടി താല്പര്യമുള്ളവർ കാണുക. എല്ലാ ലിങ്കും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ന്യൂട്രലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ലോക്ക് അവിടെ നമ്മൾ ആ ലോക്ക് ഊരി എടുത്തിട്ടുണ്ടായിരുന്നു. ആ സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനി ഇവിടുന്ന് ഈ പ്ലേറ്റ് വാഷം ഊരുക. സിമ്പിളാണ്, പ്രശ്നമൊന്നുമില്ല. ആർക്കും ചെയ്ത് ഒരു വാഷറും ഊരി അതിനുശേഷം ഈ ലിങ്കും ഊരി എടുക്കുക. ഇതാണ് എൻ്റെ ലിങ്ക്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ടിക്ക് ടിക്ക് സൗണ്ട് വരുമ്പം ഇതുണ്ടോ, ഈ സ്പ്രോക്കറ്റിൻ്റെ ഒരു ലോക്ക് വാഷറുണ്ട്, ഇത് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇതിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. കാരണമൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഊരിയെടുത്തിട്ടുണ്ട്. ഊരിയെടുത്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തപ്പോൾ കണ്ടോ, ഇതുണ്ടോ, ഇവിടെ അടികെട്ടി തേഞ്ഞ് തീരുന്നിരിക്കുന്നുണ്ടോ, ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഉണ്ടോ, ഈ ഭാഗങ്ങൾ ഉണ്ടോ, നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ തടവി നോക്കുമ്പോൾ അറിയാൻ പറ്റും അടി കിട്ടിയിട്ട് തേഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ വില 20 രൂപയാണ്. അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഇത് രണ്ടും മാറ്റാം എന്നുള്ള ഒരു
മാറ്റണം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷേ അന്നേരം എനിക്ക് പണി കിട്ടിയത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കടയിൽ പോയി ഈ സംഭവം വാങ്ങി എന്നിട്ട് കൃത്യമായിട്ട് ഞാൻ അവിടുന്ന് ചെക്ക് ചെയ്തില്ല. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇത് വാങ്ങിക്കുമ്പം കൃത്യമായിട്ട് ഇവിടെ ഇങ്ങനെ ഇതുണ്ടോ, ഇതിൻ്റെ ഹൈറ്റ്, ഇത് പെർഫെക്റ്റ് സാധനമാണ്, ഹൈറ്റാണ്. നിങ്ങൾ ഈ സാധനം എടുത്തുകൊണ്ട് പോയിട്ട് വാങ്ങിക്കുക. സ്പെയർ പാർട്സ് കടയിൽ എല്ലാ കടകളിലും കിട്ടും. നിങ്ങൾ ചെയിൻ ലിങ്ക് തരാൻ പറഞ്ഞാൽ മതി, ചെയിൻ ലിങ്ക് അല്ലെങ്കിൽ ചെയിൻ ലോക്ക് തരാൻ പറഞ്ഞാൽ മതി. ഇതേപോലെ ഓപ്പൺ ചെയിൻ ആണെങ്കിൽ നിങ്ങൾ ആ ചെയിനിൽ ഇങ്ങനെ വെച്ച് നോക്കുക. അല്ലെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഊരിക്കൊണ്ട് തന്നെ പോകണം, അല്ലെങ്കിൽ പണി കിട്ടും. ഇതുണ്ട്, ഇങ്ങനെ ഈ ഹൈറ്റ് കൃത്യമായിട്ട് നോക്കണം. ഞാൻ ആദ്യം വാങ്ങിച്ചത് ഇതിന് ഹൈറ്റിന് വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് ചെറുതാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ചെറിയ സംഭവമാണ്. ബാക്കി മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇതിന് ഹൈറ്റ് കുറവാണ്. ഇങ്ങനെ ഹൈറ്റ് കുറവായിട്ട് വരുമ്പോഴേക്കും നമുക്കിത് ചെയിനിലിട്ടിട്ട് ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ കാര്യം പറയാത്തത്. നമ്മൾ ആ പ്ലേറ്റ് വാഷ് മാത്രം മാറ്റിയപ്പോഴേക്കും സൗണ്ട് ഒരുപാട് വ്യത്യാസം ഒട്ടും തന്നെ ഇല്ലായിരുന്നു. പിന്നീട് ഞാൻ ഏകദേശം 1 മാസത്തോളം വണ്ടി ഓടി. അതിനുശേഷം നോക്കിയപ്പോഴാണ് പിന്നെയും ചെറിയ രീതിയിൽ ടിക്ക് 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 ടിക്കുന്ന സൗണ്ട് കേൾക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഞാനിത് കൊണ്ടു കാണിച്ചിട്ട് പുതിയ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് ഒറിജിനൽ സാധനം തന്നെയാണ്. ഈ ചെയിനിൻ്റെ ഈ സ്പ്രോക്കറ്റിലുള്ള ഈ പഞ്ചിങ് കമ്പനി ഇതിൽ തന്നെ കാണും. ഇതൊരെണ്ണം വാങ്ങിച്ചാൽ മതി. ഇത് എല്ലാ കടകളിലും കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും കമൻറ്റ് ചോദിച്ച പോലെ ഈ പ്ലേറ്റ് വാഷ് എവിടെ നിന്ന് കിട്ടുമെന്ന്. അതെല്ലാ കടകളിലൊക്കെ ഉള്ള സാധനമാണ്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ അവർ തരാത്തതായിരിക്കും. ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ വാങ്ങിയിരിക്കുന്ന പാർട്സുകളാണ്. ഇതുണ്ട്, ഇത് ഞാൻ പുതിയ ഒരെണ്ണം വാങ്ങിച്ചാണ്. ഇതിൻ്റെ വില 20 രൂപയാണ്. നിങ്ങൾ കൊണ്ടുപോയിട്ട് അളവ് കാണിച്ചിട്ട് തന്നെ വാങ്ങിക്കണം. അല്ലെങ്കിൽ ഇത് ഒരുപാട് ഇങ്ങനെ സ്പെയറായിട്ട് വരുന്നതാണ്. ഇത് നമ്മൾ ഷോറൂമിൽ സ്പെയർ പാർട്സ് കടയിൽ കിട്ടത്തില്ല, ലോക്കൽ കടകളിൽ കിട്ടുള്ളൂ. ഷോറൂമിൽ വരുന്നത് ഇത് ഈ ചെയിനിൻ്റെ കിറ്റിൻ്റെ കൂടിയേ വരത്തുള്ളൂ. അപ്പോഴിത് നോക്കി കൃത്യമായിട്ട് വാങ്ങിച്ചോളുക. ഈ സാധനവും ഇതും ഷോറൂമിൽ കിട്ടത്തില്ല, സാധാരണ സ്പെയർ പാർട്സ് കടകളിലേ കിട്ടത്തുള്ളൂ. ഇനി നമുക്കിത് സെറ്റാക്കാൻ വേണ്ടി നോക്കാം. ഇത് നിങ്ങൾ മാറ്റുമ്പോൾ നിർബന്ധമായിട്ടും ഇത് 2 എണ്ണവും മാറ്റണം, ഒരെണ്ണം തന്നെയായിട്ട് മാറ്റരുത്. ഇത് മാറ്റാൻ വേണ്ടി ഈ ലോക്ക് ഊരി എടുത്തിട്ട് നമുക്ക് ഇടാൻ വേണ്ടി നോക്കാം. നിങ്ങൾ കൃത്യമായിട്ട് ഈ ലോക്ക് ഡാമേജ് ഒന്നും ആകാതെ ഞാൻ പറഞ്ഞ രീതിയിൽ പ്ലെയറും കൊണ്ട് അകത്തി പിടിച്ചിട്ട് ഇവിടുന്ന് മെല്ലെ ഇത് പുള്ള് ചെയ്തെടുക്കണം. ലോക്കിനൊന്നും സംഭവിക്കരുത്, ഡാമേജ് ഒന്നും ആകരുത്. ഇനി നമുക്ക് ഈ ലോക്ക് ഇട്ട് കൊടുക്കാം. ഇനി പ്ലേറ്റ് വാഷ് ഇടുന്നു. ഈ വണ്ടിയുടെ ഈ ഭാഗത്തോട്ടാണ് ഇടുന്നത്. നിങ്ങളുടെ വണ്ടി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഊരുമ്പോൾ കൃത്യമായിട്ട് നോക്കണം ഏത് ഭാഗത്തോട്ടിട്ടാണ് ലോക്ക് ചെയ്യുന്നത്. ഇതാ ഈ ഭാഗത്തുനിന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് സുഖമായിട്ട് ഇതങ്ങ് ഇൻസേർട്ട് ചെയ്ത് പിടിച്ചിട്ട് പ്ലെയർ വെച്ചിട്ട് ലോക്ക് ചെയ്യാം. വളരെ സിമ്പിളാണ്, നല്ല പെർഫെക്റ്റായിട്ട് അത് ലോക്കായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. ഇടുമ്പോൾ എന്തെങ്കിലും രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ടെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചിലപ്പം റണ്ണിങ്ങിൽ ചെയിൻ ഊരി പോയേക്കാം. കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കുക. ഇനിയൊന്നുമില്ല, നമ്മൾക്ക് ഇത്രയും മാത്രം ചെയ്താൽ മതി. നിങ്ങൾ മാറ്റുമ്പോൾ ഈ 2 സ്പ്രോക്കറ്റ്, ഈ സ്പ്രോക്കറ്റിൻ്റെ അവിടുത്തെ പ്ലേറ്റ് വാഷറും അതേപോലെ തന്നെ ഈ ചെയിനിൻ്റെ ലിങ്കും കൂടി മാറ്റണം. ഇത്രയേ ഉള്ളൂ. ഇത് മാറ്റിയാൽ ഈ പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതായിരിക്കും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെയിനൊന്നും മാറ്റാനായിട്ടൊന്നുമില്ല. ചിലരൊക്കെ ചെയിനൊക്കെ മാറ്റി 1000-1500 രൂപയൊക്കെ പോകാറുണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ട് ഈ ലിങ്ക് അങ്ങ് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾക്ക് ചെയിനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ ലൂബ്രിക്കേറ്റൊക്കെ ചെയ്ത് കൃത്യമായിട്ട് ടൈറ്റ്നെസ്സിൽ ടൈറ്റ് ചെയ്യണം. ഈ വീഡിയോയുടെ അവസാനത്ത് ഇപ്പം ലിങ്ക് അവസാനം കൊടുത്തിട്ടുണ്ട്, അതും കൂടി കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക.